ഹരേ കൃഷ്ണ. സോറി, ചെറിയ ഇതിന്റെ നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങളുണ്ടാണ്. ലൈവ് പോകാൻ പറ്റുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ്. സോറി, എല്ലാവരുടെ ക്ഷമയായിരിക്കുന്നു. നമ്മളിന്ന് പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മവേദ്യാമതനുഷ്ഠിതം. ഇമം സനിഗമം ബ്രഹ്മന്നവേദ്യാമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഇമം സ്വനിഗമം ബ്രഹ്മന്നാവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഇമം സ്വനിഗമം ബ്രഹ്മന്നാവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. രണ്ട് പ്രാവശ്യമല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മവേദ്യാമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഇമം സ്വനിഗമം ബ്രഹ്മന്നാവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ചു പേര് ചൊല്ലിക്കോളൂ, കുറച്ച് സമയം കൂടുതലായി പോയി. അപ്പോ വേഗത്തിൽ ചൊല്ലിക്കോളൂ, ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. പിന്നെ ഹരേ കൃഷ്ണ പ്രഭുജി. താഴത്തെ ലൈന് കാണുന്നില്ല പ്രഭുജി. താഴത്തെ രണ്ടാമത്തെ ലൈന് കാണുന്നില്ല. ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് വലുതാകട്ടെ. ഓക്കെ, ഇപ്പൊ കാണാവോ? കാണാലോ? കാണുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമതനുഷ്ഠിതം. അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു ഭവാനി അമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യം അതനുഷ്ഠിതം അതാത്മീ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവച കേശവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുസ്ഥിതം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ചൊല്ലിക്കോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാജ്യം മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമനം ബ്രഹ്മൻ വേദ്യമനുഷ്ഠിതം അതാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സോനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാന്മേന്മജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യമനുഷ്ഠിതം അതാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. വാസുദേവായ. ഇമം സ്വനിഗമം അതാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മണ്യവേദ്യമനുഷ്ഠിതം ച കേശവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഇമം ഇപ്രകാരം സ്വനിഗമം പരമദിവ്യത്വ പുരുഷനെ സംബന്ധിക്കുന്ന വൈദിക രഹസ്യ വൈദിക ജ്ഞാനം ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ അഥവാ വ്യാസദേവൻ അവേദ്യ അതിനെ നന്നായി അറിഞ്ഞത് കൊണ്ട് മത് എന്നാൽ അനുഷ്ഠിതം അനുഷ്ഠിച്ചു
അതാത് എനിക്ക് സമ്മാനിക്കപ്പെട്ടു, മേ ഞാൻ, ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം, ഐശ്വര്യം ഐശ്വര്യം, സ്വസ്മിൻ വ്യക്തിപരം, ഭാവം ഗാഠമായ പ്രതിപത്തിയും സ്നേഹവും ച കൂടെ, കേശവ ഭഗവാൻ ശ്രീകൃഷ്ണൻ. വിവർത്തനം ഭാവാർത്ഥം വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ബ്രാഹ്മണ, ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തര ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി. അനന്തരം ആത്മീയ ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുത സേവനത്താലും സമ്മാനിതനായി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. ബിന്ദു ഭവാനിയമ്മ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിക്കട്ടെ. അതീന്ദ്രിയ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിത മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ 10 തരം അപരാധ രഹിതമായ അത്തരം ശുദ്ധ ഭഗവത് സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദ സാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉദ്ധാനം ചെയ്യുന്നു. ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും പ്രതിഷ്ഠിതമായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത ഉത്തരോത്തരമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അനന്തരം ഭക്തൻ നിർലോഭമായ 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. സർവോപരി ഭഗവാന്റെ പരമരഹസ്യ പാർഷദരിൽ ഒരാളായി ഭക്തനെ അംഗീകരിക്കുകയും ആത്മീയ ആചാര്യന്റെ കർത്തകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അവനിൽ നിലീനനായ ദുർജയ ശക്തികളുടെ പ്രദർശനത്തെ അപേക്ഷിച്ച് അധികതരമായി ഭഗവത് സേവനത്തിൽ ഒരു ശുദ്ധഭക്തൻ അതീവ തൽപരനാകുന്നു. ശ്രീ നാരദൻ ഇവയൊക്കെ വിശദീകരിച്ചത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്രകാരം ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണ സാക്ഷാത്കാരത്താൽ ശ്രീ നാരദൻ പ്രാപ്തമാക്കിയ ഈ സർവ്വവിധ സുഖരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. ശിഷ്യ പരമ്പര ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ പ്രതിനിധി മുഖേനെ സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദ ജപത്തിന് ആർക്കും വിലക്കില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിലെ ഒരു ശ്ലോകം കൂടിയാണ് ഉള്ളത്. അടുത്ത 40ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമപ്യഭദ്രം ശ്രുതവിശ്രുതം വിഭോ സമാപ്യതേയേന വിതാംബുഭുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യതാ. ത്വമപ്യതപ്രശ്രുതവിശ്രുതം വിഭോ സമാപ്യതേയേന വിതാംബുഭുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യതാ. ത്വമപ്യതപ്രശ്രുതവിശ്രുതാം വിഭോ സമാപ്യതേയേന വിതാംബുഭുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യതാ. ഹരേ കൃഷ്ണ. 2 പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ത്വമപ്യദഭ്രശ്രുതവിശ്രുതാം വിഭോ തമാപ്യദേയേന വിദാം വിപുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുർദിതാത്മനാ തം ക്ലേശനിർവാണമുശന്തിനാന്യഥാ ത്വമപ്യദഭ്രശ്രുതവിശ്രുതാം വിഭോ സാമ്യപ്യദേയേന വിദാം വിപുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തിനാന്യഥാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. ത്വം അങ്ങയുടെ ശ്രേഷ്ഠ ആത്മാവ്, അഭി അവണം, അദബ്ര വിപുലമായ ശ്രുത വേദ സാഹിത്യങ്ങൾ, വിശ്രുതം ശ്രവിച്ചു ഗ്രഹിച്ചതു, വിഭോ സർവശക്തൻ, സാമീപ്യതയെ സംതൃപ്തമാക്കി, ഏന ഏതിൽ, വിധാം വിജ്ഞാനിയുടെ, ബുബുൽസിതം അതീന്ദ്രിയജ്ഞാനം അഭ്യസിക്കാൻ സദാ കാംക്ഷിക്കുന്നവൻ, പ്രഖ്യാഹി വിവരിക്കുക, ദുഃഖ ക്ലേശങ്ങളാൽ, മുഹു നിരന്തരമായി, അർത്ഥിത ആത്മാനാം ദുരിതമനുഭവിക്കുന്ന ജനസമൂഹം, സംക്ലേശ ക്ലേശങ്ങൾ, നിർവാണം ശമനം, ഉശന്തിന നിർമുക്തമല്ല, അന്യത മറ്റൊരു വിധത്തിലും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ആകയാൽ മഹാപണ്ഡിതരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനസമൂഹങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധ യാതനകളിൽ നിന്നും നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ഭൗതിക പ്രവർത്തനങ്ങളുടെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പ്രഥമ പരിഹാരം പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ അതിവിപുലമായി പ്രക്ഷേപണം നടത്തുകയാണെന്ന് ശ്രീ നാരദമുനി പ്രായോഗിക അനുഭവത്തിൽ സ്പഷ്ടമായി ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നു. 4 വിഭാഗം സ്വഭാവ സംശുദ്ധിയുള്ള നല്ല മനുഷ്യരും 4 വിഭാഗം ദുഷിച്ച മനുഷ്യരുമുണ്ട്. സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ ഈ 4 വിഭാഗം നല്ല മനുഷ്യർ അംഗീകരിക്കുന്നു. അനന്തരം അത്തരത്തിലുള്ള നല്ല മനുഷ്യർ വിഷമഘട്ടത്തിലാകുമ്പോൾ, 1 2 ധനം ആവശ്യമായി വരുമ്പോൾ, 3 ജ്ഞാനത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ, 4 അധികതരമായി ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ ജിജ്ഞാസുവാകുമ്പോൾ അന്തർജ്ഞാനേന ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നു. ആകയാൽ വ്യാസദേവൻ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ വിസ്തൃതമായി പ്രക്ഷേപിക്കാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. ദൂഷിത മനുഷ്യരിലും 4 വിഭാഗങ്ങളുണ്ട്. 1 പുരോഗമനപരമായ ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുകയും അപ്രകാരം അതിനോട് ചേർന്ന് വരുന്ന ക്ലേശങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നവർ. 2 ഇന്ദ്രിയ സംതൃപ്തിക്കായി ദുർവൃത്തമായ പ്രവൃത്തികൾ മാത്രം ശീലിക്കുകയും അതിനാൽ ഉളവാകുന്ന അനന്തര ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നവർ. 3 ഭൗതികമായ വിജ്ഞാനത്തിൽ പുരോഗമിച്ചവരും എന്നാൽ സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ അംഗീകരിക്കാൻ വേണ്ടത്ര വിവേകമില്ലാത്തവരുമായവർ. 4 നാസ്തികർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ. സ്വോദ്ദേശപരമായി അവർ സദാ വിഷമതകളിലാണെങ്കിൽ തന്നെയും പൂർണ്ണമായി ഭഗവത് നാമത്തെ വെറുക്കുന്നു. നല്ലതും ചീത്തയുമായ ഈ പറഞ്ഞ 8 വിഭാഗക്കാർക്കും നന്മ വരുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീനാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. സ്വക്ഷേമവും മനസ്സമാധാനവും യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇത്. അപ്പൊ അവസാനത്തെ ആ ശ്ലോകം അല്ലെ വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീമദ് ഭാഗവതം എല്ലാവർക്കും വേണ്ടിയിട്ടാണെന്നവർ അല്ലെ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ
ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ് ജയ. തകര പ്രേമാനന്ദ ഹരിരുവൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 39ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞാല് ബ്രാഹ്മണ ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തരം ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത്ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി. അനന്തരം ആത്മീയ ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റപ്രേമ സേവനത്താലും സമ്മാനിതനായി. അല്ലെ, ഇവിടെ എന്താ പറയുന്നത്? ആത്മീയ ധന സമൃദ്ധിയാൽ എന്നാ പറയുന്നത് അല്ലെ. ആത്മീയമായിട്ടുള്ള ധനം അതാണ് വേണ്ടത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ധനസമൃദ്ധിയാലല്ല ഇവിടെ പറയുന്നത്. ആത്മീയമായിട്ടുള്ള ധനസമൃദ്ധി, ആത്മീയമായിട്ടുള്ള ധനം അതാണ് ഏറ്റവും വലിയ ധനം അല്ലെ. ഭഗവാനാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമേത സേവനത്താലും സമ്മാനിതനായി എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അതിനെക്കുറിച്ച് തന്നെയാണ് ഭഗവാന്റെ ആ ശബ്ദരൂപത്തിലുള്ള മന്ത്രജപം അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു എന്താണ്, നമ്മൾ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ നിന്നിട്ട് കേൾക്കുന്നു അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും ഭഗവാന്റെ ഭഗവത് നാമത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞല്ലേ. അപ്പോ നാരദമുനി അവസാനമായിട്ട് ഈ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു എല്ലാ വിഭാഗം ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയില് പഠിച്ചു അല്ലെ. നാല് തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നു അല്ലെ. 7:15 നമ്മൾ പഠിച്ചു. ചതുർവിധ ഭജന്തേമാം ജനാസുകൃതിനാർച്ചന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനിച്ച ഭരതർഷഭം അല്ലെ. 4 തരത്തിലാണ് ആൾക്കാർ ഭഗവാന്റെ അടുത്ത് പോകുന്ന 4 സുഹൃതികളെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു അല്ലെ. ഒന്ന് ദുഃഖങ്ങൾ വരുമ്പോൾ, 2 ധനം ആവശ്യമാകുമ്പോൾ, പിന്നെ ജിജ്ഞാസുവായിട്ടും പിന്നെ ജ്ഞാനം നേടുവാനായിട്ടും, അങ്ങനെ 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ സമീപിക്കുന്നു പറയുന്നത് അല്ലെ. എന്നാലും അവരൊക്കെ സുഹൃതികളാണ്. എന്താണ്, മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട് അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടെങ്കിലും ഭഗവാനെ സമീപിക്കുന്നുണ്ട് അല്ലെ. അതിൽ ഭഗവാൻ തന്നെ പറയുന്നു ജ്ഞാനിയാണ് അതിലെ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടത്. എന്താണ് ജ്ഞാനി? ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അവസാനം ഭഗവാന്റെ അടുത്ത് എത്തുന്നു അല്ലെ. ബഹുനാം ജന്മനാമന്ദേ ജ്ഞാനവാൻമാൻ പ്രപത്യന്തേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭം. അങ്ങനെയുള്ള ആ മഹാത്മാക്കൾ വളരെ സുദുർലഭം എന്ന് പറയുന്ന അത്രയും വളരെ വിരളമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അനേകം ആൾക്കാരെ നമുക്ക് കാണാം, അനേകം സമ്പ്രദായങ്ങളും അല്ലെ. അവരൊക്കെ പലതരത്തിലുള്ള ആരാധനാ രീതികളാണ് നടത്തുന്നത് അല്ലെ. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ചുരുക്കമായിരിക്കും അല്ലെ. ശ്രീലപ്രഭുപാദരാണ് നമുക്ക് ആ പരമസത്യത്തെ കുറിച്ച് പറഞ്ഞു തന്നത്, ഭക്തി സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള 4 വിഭാഗക്കാരുണ്ട് അല്ലെ. പിന്നെ ഭഗവാന്റെ വിശ്വാസമില്ലാത്ത 4 തരക്കാരുമുണ്ട് അല്ലെ. എന്താണ്? നമാൻ ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാതമ മായാഭൃതജ്ഞാന ആസുരം ഭാവ മാശ്രിതാൻ അല്ലെ. 7:15 പറയുന്നു എന്താണ്? ആ ദുഷ്കൃതരായ മൂഢന്മാര് അല്ലെ, പിന്നെ മനുഷ്യ അധമന്മാര്, പിന്നെയോ മായയാൽ അപഹരിച്ചിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയവര്, പിന്നെ ഭഗവാനിലെ വിശ്വാസമില്ലാത്തവര്, നാസ്തികരല്ലേ. ഇങ്ങനെ 4 തരക്കാരുണ്ട് അല്ലെ. അപ്പോ അവർക്കും എല്ലാവർക്കും കാരുണ്യം ലഭിക്കാനായിട്ടാണ് ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരാനായിട്ട് പറയുന്നത് അല്ലെ. അവരൊക്കെ എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. നാരദമുനി ഒരു പരിശുദ്ധ ഭക്തൻ എന്താണ്? പരദുഃഖ ദുഃഖിയാണെന്ന് പറയും എല്ലാവരെയും അല്ലെ. ഇവിടെ ഈ 4 ശ്രീമദ് ഭഗവത്ഗീതയില് 4 സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരെ പറ്റും, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത 4 ആൾക്കാരെയും അല്ലെ, ഭഗവാനിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ സറണ്ടർ ആവാത്ത, ഭഗവാനെ ആശ്രയിക്കാത്ത 4 ആൾക്കാരെയും പറഞ്ഞു അല്ലെ. ഇവിടെ നാരദമുനി പറഞ്ഞു നല്ലതും ചീത്തയുമായ ഇപ്പറഞ്ഞ 8 വിഭാഗക്കാർക്ക് നന്മ വരുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീനാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. സ്വക്ഷേമവും മനസമാധാനവും യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചുള്ളതാണ്. അപ്പോ ഇവിടെ അങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തൻ അല്ലെ, പരിശുദ്ധ ഭക്തൻ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ. നാരദമുനിയിലൂടെ അനേകം തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് വരെ ഭഗവാനെ ലഭിക്കുകയുണ്ടായി അല്ലെ. ആ രത്നാകരൻ എന്ന കാട്ടാളൻ
മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്ന അവസ്ഥയിലായിരുന്നു അല്ലെ. അങ്ങനെ നാരദമുനിയുടെ അസോസിയേഷൻ കൊണ്ട് പരിശുദ്ധ ഭക്തനായിട്ട് മാറുകയും അല്ലെ രാമായണം രചിക്കുകയൊക്കെ ഉണ്ടായി അല്ലെ. പിന്നെ അങ്ങനെ തന്നെ മൃഗാരി എന്ന കാട്ടാളൻ അല്ലെ, അവർക്കും എന്താണ് അവസാനം നാരദമുനിയുടെ അസോസിയേഷൻ കൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അവസ്ഥയിലെത്തി. മൃഗങ്ങളൊക്കെ പകുതി കൊന്നിട്ട് വേദനിച്ചിട്ട് അത് കണ്ട് രസിച്ചിരുന്ന ആ മൃഗാരി അല്ലെ. അങ്ങനെ അനേകം ധ്രുവ മഹാരാജാവിന് ഭഗവാന്റെ ആ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹത്തിനോട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായത് നാരദമുനിയായിരുന്നു അല്ലെ. ഭക്തപ്രഹ്ലാദിനി കയാതുവിന്റെ ഗർഭത്തിൽ വെച്ച് തന്നെ ആ കയാതുവിന് കൊടുത്തിട്ടുള്ള ഉപദേശങ്ങളൊക്കെ അല്ലെ ആ ഭക്തപ്രഹ്ലാദന് കേൾക്കാനായിട്ട് സാധിച്ചു അല്ലെ. ആ ഭക്തപ്രഹ്ലാദന് അതുകൊണ്ട് തന്നെ ആ നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിച്ചില്ലേ. അങ്ങനെ നാരദമുനി അനേകം പേർക്ക് അല്ലെ എല്ലാവർക്കും കൃഷ്ണഭക്തി വിതരണം ചെയ്യുന്നതാണ് നാരദമുനി. പൊതുവേ ഒരു എന്താണ് നാരദമുനിയെ കുറിച്ച് പൊതുവേ ഒരു ധാരണ എല്ലാവർക്കും എന്താണ് കലഹപ്രിയനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ പൊതുവെ നാരദമുനിയെ എല്ലാവരും വിലയിരുത്തുക അല്ലെ. നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അങ്ങനെ ഓരോരോ ലീലകൾ ചെയ്യുന്നതാണ് നാരദമുനി അങ്ങനെ ഓരോരോ ലീലകളുടെ ഭാഗമായിട്ട് ഭഗവാന്റെ ലീലകളുടെ ഭാഗമായിട്ട് തന്നെയാണ് അല്ലെ. നാരദമുനിക്കെല്ലാം എന്താണ് ഓരോരോ കാര്യങ്ങളും വേഗത്തിൽ തന്നെ നാരദമുനിക്ക് നടത്തി കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഓരോരോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇനിയിപ്പം ജുലൻ യാത്ര വരുന്നു. ഭഗവാന്റെ അധറാനെയൊക്കെ എന്താണ് പുഷ്പങ്ങൾ കൊണ്ടൊക്കെയുള്ള ഊഞ്ഞാലിൽ ഇരുന്നിട്ട് ആടുന്നതൊക്കെ ആ ലീലയുടെ ഭാഗമായിട്ട് നാരദമുനി അതിലും ഉൾപ്പെടുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നാരദമുനി എല്ലാം എന്താണ് ഭഗവാന്റെ ഓരോ ലീലയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. നാരദമുനി അല്ലാതെ കലഹപ്രിയനല്ല നമ്മളൊക്കെ കണക്കൂട്ടുന്നത് പോലെ. അതിനൊക്കെ ഓരോരോ ഉദ്ദേശങ്ങളുണ്ട്. ഭഗവാന്റെ ഓരോ ലീലകളുടെ ഭാഗമായിട്ട് തന്നെയാണ് നാരദമുനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇവിടെ നാരദമുനി എന്താ പറയുന്നത്, എല്ലാവരോടും അല്ലെ 4 വിഭാഗം നല്ല സുഹൃത്തുക്കളായിട്ടുള്ള 4 ആൾക്കാരും അല്ലെ മറ്റ് ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരും അങ്ങനെയുള്ള 4 ആൾക്കാർ അങ്ങനെയുള്ള 8 ആൾക്കാർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വ്യാസദേവനോട് ശ്രീമദ് ഭാഗവതം ഉപദേശിക്കാനായിട്ട് വിശദമായിട്ട് വർണ്ണിക്കാനായിട്ട് പറയുന്നത് അല്ലെ. അപ്പൊ അത്രയും എന്താണ് എല്ലാവരിലും കാരുണ്യം കാണിക്കുന്നതാണ് ആ നാരദമുനി അല്ലെ. അങ്ങനെയാണ് പരിശുദ്ധ ഭക്തന്മാര്. ശ്രീല പ്രഭുപാദരി അമേരിക്കയിലൊക്കെ പോയി മറ്റു ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങള് നല്ല ആൾക്കാർ സത്വഗുണത്തിലുള്ള ആൾക്കാർ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി എന്നാണ് പറഞ്ഞതല്ല അല്ലെ. എല്ലാവർക്കും കാരുണ്യം നൽകിണ്ട് അല്ലെ. ആദ്യം കാരുണ്യം കാണിച്ചത് ഏറ്റവും എന്താണ് അധപ്പതിച്ച തരത്തിൽ ജീവിതം നയിക്കുന്നവരെയാണ്. അവിടെയുള്ള ഹിപ്പികൾ എന്ന് പറയുന്ന ആ വിഭാഗം, അവരെ 18-20 വയസ്സുള്ള യുവാക്കള്, അവരെ മദ്യവും മയക്കുമരുന്നും മറ്റുള്ള കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിക്കുന്ന അങ്ങനെയുള്ള അവർക്കാണ് പ്രഭുപാദര് ആദ്യം അവരോടാണ് കാരുണ്യം കാണിച്ചത്. അവർക്കൊക്കെ ഭഗവാനെ നിവേദിച്ചിട്ടുള്ള ആ ഭഗവത് പ്രസാദം അത് അവർക്കൊക്കെ വിതരണം ചെയ്തു. പ്രഭുപാദര് അവരൊക്കെ കഴിച്ചിട്ടുള്ള ആ പാത്രങ്ങളൊക്കെ പ്രഭുപാദര് തന്നെ കഴുകി അങ്ങനെ അവരെയൊക്കെ കൃഷ്ണാവത്തിൽ കൊണ്ടുവന്നു. പിന്നീട് അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രീമദ് ഭഗവത്ഗീത ഭാഗവതം പോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ തിരുനാമം ജപിക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരെയൊക്കെ പിന്നീട് പരിശുദ്ധ ഭക്തന്മാരാക്കി. അവരൊക്കെ മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് അങ്ങനെ ഹിപ്പികളായിട്ട് ജീവിച്ചിരുന്നവര് പിന്നീട് മുടിയൊക്കെ തലയൊക്കെ മുണ്ടനം ചെയ്തിട്ട് ശിഖയൊക്കെ വെച്ചിട്ട് ശുദ്ധ വൈഷ്ണവന്മാരായിട്ട് പിന്നീട് മാറുകയുണ്ടായി. അപ്പോ പ്രഭുപാദരും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഏതെങ്കിലും ഒരു പ്രത്യേക നല്ല വിഭാഗത്തിന് മാത്രം അല്ല കാരുണ്യം നൽകാനല്ലേ, സത്വഗുണത്തിലുള്ള ആളോട് മാത്രമല്ല, എല്ലാം രജഗുണത്തിലും തമോ ഗുണത്തിലും ഒക്കെ പെട്ടിട്ടുള്ള അവർക്കും ഒക്കെ ഭഗവാന്റെ ആ കാരുണ്യം ലഭിക്കാനായിട്ട് പ്രഭുപാദര് അവരെയൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി അല്ലെ. അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും പരദുഃഖ ദുഃഖിയാണെന്ന് പറയും. എല്ലാ ജീവാത്മാക്കളും ഇവിടെ ഭൗതിക ലോകത്തിൽപ്പെട്ട് ഉഴലുന്നതാണ്, ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽപ്പെട്ടിട്ട് അല്ലെ. അവരെയൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനാണ് അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ശ്രമിക്കുന്നത് അല്ലെ. അത് തന്നെയാണ് ഇവിടെ നാരദമുനി പറയുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം വർണ്ണിക്കാനായിട്ട് വ്യാസദേവനോട് പറയുന്നു.
ആകയാൽ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങൾ സംതൃപ്തിപ്പെടുത്തുന്നതും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധ യാതനകളിൽ നിന്നും നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം അല്ലെ. അത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും എല്ലാറ്റിനെയും പാവങ്ങളെയും ഒക്കെ ഇല്ലാതാക്കും. ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യങ്ങൾ കുറെ ഉണ്ടല്ലേ, നമുക്കത് വിശദമായിട്ട് പിന്നീട് പഠിക്കാം. ശ്രീമദ് ഭാഗവതം അല്ലെ, അത് നമ്മൾ കേൾക്കുകയാണെങ്കിൽ തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലെ വന്ന് വസിക്കുമെന്ന് പറയും. അത്രയും എന്താണ് മഹത്തരമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അത് നമ്മുടെ ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള ഭവരോഗം അല്ലെ അതൊക്കെ ഇല്ലാതാക്കും. അതുകൊണ്ട് പറയുന്നത് സാമാന്യ എല്ലാ ദുരിതങ്ങളും നമ്മൾ പഠിച്ചു. 3 വിധത്തിലുള്ള ക്ലേശങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട് അല്ലെ. ആധ്യാത്മിക, ആദി ഭൗതിക, ആദി ദൈവിക അല്ലെ. ഇപ്പൊ പലയിടത്തും വെള്ളപ്പൊക്കമോ അതൊക്കെ അല്ലെ, അങ്ങനെയുള്ള പല ദുരിതങ്ങളൊക്കെ അങ്ങനെ ഓരോ തരത്തിൽ നിന്നൊക്കെ എല്ലാവർക്കും ഓരോരോ വിഷമങ്ങളുണ്ട് അല്ലെ, ക്ലേശങ്ങളുണ്ട്. അപ്പൊ അതില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലെ. അപ്പൊ അതിനെയൊക്കെ ഇല്ലാതാക്കാനും അല്ലെ കൂടുതൽ ഭക്തിത സേവനത്തിലേക്ക് ഉൾപ്പെടാനും ഭഗവാനിലെ ഭക്തി ഉണ്ടാവാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനും ഒക്കെ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും അസോസിയേഷനും ഒക്കെ കൊണ്ട് സാധിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് എല്ലാവർക്കും ഉപകരിക്കുന്ന തരത്തിലുള്ള ആ ശ്രീമദ് ഭാഗവതം അല്ലെ. ഇവിടെ ചൈതന്യ മഹാപ്രഭു അതുപോലെ തന്നെയാണ്. യാതൊരു യോഗ്യതയും അയോഗ്യതയും നോക്കാതെ എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം വിതരണം ഉണ്ടായി. എല്ലാവർക്കും കൃഷ്ണപ്രേമം നൽകിയിട്ടുണ്ടായി. യാതൊരു യോഗ്യതയും അയോഗ്യതയും ഒന്നും നോക്കാതെ. അതുപോലെ തന്നെയാണ് ഇവിടെ നാരദമുനി പറയുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ട് അല്ലെ, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായിട്ടല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലതും ചീത്തയുമായ ഈ പറഞ്ഞ 8 വിഭാഗങ്ങൾക്കും നന്മ വരുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. സ്വക്ഷേമവും മനസ്സമാധാനവും യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. അപ്പോൾ എല്ലാവരും ആർക്കാണോ എന്താണ് കൂടുതൽ ഭഗവാനുമായിട്ട് അടുത്ത് ഇടപഴകാനും അല്ലെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യൊക്കെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ആഗ്രഹിക്കുന്ന അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അതൊരു പ്രത്യേക വിഭാഗത്തിനോ അല്ലെ അങ്ങനെയുള്ള ആർക്കും തന്നെയല്ല, എല്ലാവർക്കുമായിട്ടാണ്. അപ്പോൾ ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ 5-ാമത്തെ അധ്യായം എടുത്തിരിക്കുകയാണ്. ശ്രീ വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ എന്ന ശ്രീമദ് ഭാഗവത പ്രഥമ സ്കന്ധം 5-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീ പ്രഭുപാദിക്ക് ജയ്, നിർമ്മലാജിക്ക് ജയ്, ദൈവ പ്രമാനന്ദേരിവ. ഹരേ കൃഷ്ണ. വേറെ നാളെ ഏകാദശിയാണ് അല്ലെ. എല്ലാവരും ഏകാദശി എടുക്കുന്നവരൊക്കെ ഏകാദശി ആ വ്രതം എടുക്കുക. പിന്നീട് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത പാരായണം ഉണ്ടാവും, അതിൽ പങ്കെടുക്കുക. എല്ലാവരും കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിത സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുക. നാളെ പവിത്രോപന ഏകാദശിയാണ്. അതിന് അടുത്ത ദിവസം ചൊവ്വാഴ്ച ബ്രേക്കിംഗ് ടൈം 6:15 മുതൽ 10:26 വരെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക. ഭഗവാനെ അത്രയും പ്രിയപ്പെട്ട വ്രതമാണ് ഏകാദശി വ്രതം അല്ലെ. ഏകാദശി വ്രതം എടുക്കുന്നവര് അവരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് ജയ. ഗുരുമുര